വെൽക്കം ബാക്ക്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. എഗ് 65 ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളയും ഉള്ളിലുള്ള മഞ്ഞ കരുവും നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വെള്ളം മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കണേന്. അപ്പോൾ ഇത് എത്രത്തോളം നൈസായിട്ട് ചോപ്പ് ചെയ്യുന്നോ അത്രയും നല്ലതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടിയത് ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി 1 ടേബിൾ സ്പൂൺ, അതുപോലെ ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ, പിന്നെ ഒരു പച്ചമുളക് അതും നൈസായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, പിന്നെ 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കടലപ്പൊടി ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ബാലൻസ് വേണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ട് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഞാൻ വേറൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ബീറ്റ് ചെയ്ത മുട്ട ആ മുട്ടയുടെ വെള്ളയിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ആ ബാക്കിയുള്ള മുട്ടയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂണാണ് കടലപ്പൊടി ചേർത്തേക്കുന്നത്. ആ ഒരളവ് മതിയാവും. ഒരുപാട് ലൂസ് ആവരുത്, അതായത് ഒരു ഇത്തിരി ടൈറ്റിൽ ഇരിക്കണം, എങ്കിലാണ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പൊട്ടി പോവാതിരിക്കുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മുടെ എഗ്ഗ് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇടുമ്പോൾ കണ്ട പൊട്ടി പോകുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ലൂസാവാതെ നോക്കണം. അപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡ് കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് കടലപ്പൊടി ആയതുകൊണ്ട് ഉള്ളു വേവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ബാച്ച് കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യാത്ത ഒരു ഫുൾ പച്ചമുളകായിട്ട് 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ എഗ് ബോൾസ് ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു 1/2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും പിന്നെ ഒരു 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ ആകാം ടൊമാറ്റോ കെച്ചപ്പ് കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി റെസിപ്പിയാണ്. പക്ഷേ കഴിക്കുമ്പോൾ നമ്മൾ ചിക്കൻ 65 ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും അസ്സലാമു അലൈക്കും.